എവിടെ പോകാൻ രണ്ടുപേരും? പാർക്ക്. ഓക്കെ, അപ്പൊ പാർക്കിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നടന്ന് പാർക്കിലേക്ക്. നമ്മളിന്ന് പോണത് നമ്മുടെ വീടിനടുത്തുള്ള പാർക്കാണ്, ഹോം ഫീൽഡ് പാർക്ക് എന്ന് പറഞ്ഞു. ഹോം ഫീൽഡ് പാർക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് ഉള്ളൂ. എന്താണ്, റെഡിയാണോ? ഓക്കെ, ഞാൻ എണ്ണിയില്ല മാളോടി കൊടുക്ക. മാളു ഓടിപ്പോയി, എന്നാ പിന്നെ പോക്കോ ഇനി. ഓക്കെ, 1 2 3 ഗോ. അവരുടെ പാർക്കിൽ വരുമ്പോൾ എപ്പോഴും അവിടെ എൻട്രൻസിൽ നിന്ന് 1 2 3 പറഞ്ഞിട്ട് ഓടുന്നതാണ്. മാളു ഇന്ന് 1 2 3 പറയുന്നതിന് മുമ്പേ ഓടിപ്പോയി. ഇത് നല്ലൊരു പാർക്കാണ്, കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്രത്യേക ഏരിയ ഉണ്ട്, പിന്നെ നമ്മൾക്ക് വലിയവർക്കാണെങ്കിൽ എക്സസൈസ് ചെയ്യാനായിട്ട് ഉണ്ട്, പിന്നെ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് എൻ്റെ ഹോസ്റ്റൽ വരുന്നത്. ഇത് ശരിക്കും ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു പാർക്കാണ്. നല്ല നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കാൻ, ബാസ്കറ്റ് ബോൾ കളിക്കാൻ, പിന്നെ ടേബിൾ ടെന്നീസ്, അങ്ങനെ എല്ലാത്തിനും സൗകര്യമുണ്ട് ഇവിടെ. എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ നടക്കാൻ വരും, സൈക്കിൾ ഓട്ടാൻ വരും. നല്ല അടിപൊളി പാർക്കാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാർക്കാണ്. അതും നമ്മളുടെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് ഉള്ളതുകൊണ്ട് ഒത്തിരി സൗകര്യമാണ്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ മാത്തൂമാളും വീക്ക് ഡേയ്സിൽ വരാറില്ല, ശനി ഞായർ അവർക്ക് അവധിയാണ്. അന്നേരം നമ്മൾ ഇങ്ങ് കൊണ്ടുവരും, എന്നാൽ കുറച്ച് നേരം ഇവിടെ കളിച്ച് പിന്നെ തിരിച്ചു പോകും. അപ്പോൾ നമുക്ക് അവരുടെ പാർക്കിനകത്തുള്ള കളികൾ കാണാം. മാത്തൂക്കുടിനും മാളക്കുട്ടിയും പാർക്കിലേക്ക് ഓടിക്കഴിഞ്ഞു. ഇതാണ് വലിയൊരു ഗ്രൗണ്ട് ഉള്ളത്, അവിടെ തന്നെയാണ് ബാസ്കറ്റ് ബോൾ കളിക്കാനുള്ളത്. പിന്നെ ചുറ്റോട് ചുറ്റും മരങ്ങളാണ്, അതിന് ചുറ്റും നടക്കാനായിട്ട് വഴിയുണ്ട് നമുക്ക്. ഇത് കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്രത്യേകം അവർ പാർക്കായിട്ട് ഉണ്ടാക്കിയേക്കാണ്. ഇതിനകത്തേക്ക് നമുക്ക് കുട്ടികൾ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, സേഫ്റ്റി ഉള്ള പാർക്കാണ്. ആൾ തലകറങ്ങുന്നുണ്ടാ, അങ്ങനെ എടുത്തിയാണോ? എടുത്തിയാണോ? ചിലപ്പോ വീണാലോ. ഇതാ നിൽക്കുന്നു മാത്തപ്പൻ, ഇവിടെ ഉണ്ട് ഇതിനകത്തുണ്ട്. അത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മാത്തക്കുട്ട, കുറച്ചും കൂടെ വലുതാണ് അത് ചെയ്യാൻ. ചെയ്തായിരുന്നോ? ഓക്കെ, ഒന്ന് നോക്കട്ടെ ഞങ്ങള്. അതൊന്നും ഊരല്ല, നല്ല കാറ്റില് മങ്ങിക്കാ പോലെ. ആ നോക്കാം, ട്രൈ ചെയ്യും. വെൽഡൻ മാത്തു, സൂപ്പർ സൂപ്പർ വെൽഡൻ. ഞാൻ ഓർത്ത് മാത്തുക്കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് കുറച്ചും കൂടെ ഹൈറ്റ് വേണമെന്ന് ഓർത്തോണ്ടിരുന്നു. ഓക്കെ, ഇനി മാളു വേനെടുക്കുന്നുണ്ടോ? ഓക്കെ, മാളു ആയിട്ടില്ല, മാളു ആയിട്ടില്ല.
മാള് വീഴും, മാള് വീഴും. മൾട്ടി വീഴും. കുറച്ചും കൂടെ ഹൈറ്റ് വേണ്ടടാ മൾട്ടിക്ക്, പിടിക്കാറായിട്ടില്ല. അവളെ എടുക്ക, അവളെ എടുക്ക. ഓക്കെ, അയ്യോ പേടിയാവണു. ആ ജാക്കറ്റ് ഇങ്ങെടുത്തേ മാത്തൂസേ. അല്ല അത് എടുക്ക, അത് അവിടെ കളിക്കുന്നോടത്ത് ഇടരുത്, നമുക്ക് ആ ബെഞ്ചിൽ കൊണ്ടുവയ്ക്കാം. അങ്ങെടുക്ക. ആ ജാക്കറ്റ് പറന്നു പോയി. നല്ല കാറ്റുണ്ടെന്ന്. നമുക്ക് ഒത്തിരി നേരം നിൽക്കണ്ട കേട്ടോ, നമുക്ക് പോവാം. നല്ല കാറ്റുണ്ട് ഈശോ, പതുക്കെ ചാടിയോ നീ. മുറുക്ക പിടിച്ചോളൂ. അയ്യോ എന്ത് പറ്റി, കൈ കഴിച്ചോ, കൈ കഴിച്ചോ. ആ മാള് ഇവിടെ കയറാൻ പറ്റുമോ നോക്കി, അതിൽ പിടിച്ചു പിടിച്ച് കയറ്. അല്ല പിടിച്ചു പിടിച്ച് കയറ്. ആ ഞാൻ അടുത്തതിലേക്ക് കാലെടുത്ത് വയ്ക്ക്. ആ അടുത്തതിലേക്ക് കാല് വയ്ക്ക്. ആ അടുത്തതിലേക്ക് വയ്ക്ക്. ആ പോട്ടെ എങ്ങനെ. വെൽ ഡൺ. നീ തിരിച്ചിറങ്ങിയോ അതിലൂടെ, മാളിന് അതിൽ അതിലൂടെ ഇറങ്ങാൻ പറ്റില്ല. അതിൽ പിടിച്ചോ, പിടിച്ചോ, അതിൽ പിടിച്ചിട്ട് പതുക്കെ പതുക്കെ ഇറങ്ങാം. ഓക്കെ ഓക്കെ, ഒന്നുകൂടെ പിടിച്ചിരുന്നു, ചാടണ്ട. ഓക്കെ, ഇനി ഏതിലാ, ഇത് ഊഞ്ഞാല ഉണ്ടല്ലോ ഇവിടെ. അവിടെയോ, അവിടെ കുട്ടിക്ക് പറ്റുമോ. സൂപ്പർ മാളു. ഞാൻ എങ്ങനെ ഇറങ്ങുക, ഈശോ. മാത്തുകൂടുന്ന അതിൽ തന്നെയാലോ. അല്ല അത് ഊഞ്ഞാല അടിക്കോ. മാത്തൂസിന് ഊഞ്ഞാല ആടണ. അമ്പോ നല്ല ഭംഗിയുണ്ടല്ലേ. വാ സൂപ്പർഡാ. ആ ശരി കേട്ടാ. ആ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ടെന്ന്. ഏ ആ നല്ല ഭംഗിയുണ്ടെന്ന് സ്കൈ കാണാൻ. ഓക്കെ, അപ്പൊ നമ്മള് പാർക്കില് ഇതെല്ലാം കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തിയിട്ട് നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഒന്ന് അകരുത് അമൃത് ഓക്കെ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.